Assalamualaikum. This is me Aisha. Welcome back to my channel Aisha Study Tips and Vlogs. Friends, in നമ്മുടെ വീഡിയോ കാണാം how to take notes ആണ്. അപ്പോൾ let's go to the video. First step is gather your materials for noting. നമ്മൾ നോട്ട് ടേക്കിങ്ങിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ പഠിക്കാനുള്ള ബുക്ക്, പിന്നെ ഒരു റഫ് ബുക്ക്, പിന്നെ എന്ത് വെച്ചാൽ നമ്മൾ പെന്നാണെങ്കിൽ പെൻ, പെൻസിൽ, അങ്ങനെ ഉള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാം നമ്മൾ എടുത്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് gather your materials. Second step is reviewing chapters. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ലാസ്റ്റിനെ പഠിപ്പിച്ചതും ഇത് പഠിപ്പിക്കാൻ പോകുന്നതായിട്ടുള്ള പോർഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് പോകുക. അപ്പോൾ ഹെഡിങ്സും സബ് ഹെഡിങ്സും ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ടീച്ചർ പഠിക്കുമ്പോൾ ഏതാ പാട്ട് ഏതായി പാട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നോക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ സെക്കൻഡ് ടിപ്പ് ഈസ് റിവ്യൂയിങ് ചാപ്റ്റേഴ്സ്. ഫ്രണ്ട്സ്, തേർഡ് ടിപ്പ് അല്ല, ഇതൊരു മെത്തേഡാണ്, ആ കോർണൽ മെത്തേഡാണ്. ടീച്ചർ പറയുന്ന മെയിൻ പോയിന്റ്സ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നമുക്ക് ഒറ്റ പേജിൽ തന്നെ നല്ല ഈസി ആയിട്ട് കവർ ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നമുക്കത് കാണാം. ഫ്രണ്ട്സ്, ഈ മാർജിനോട് ചേർന്ന് നമ്മൾ രണ്ട് സ്കെയിലിൻ്റെ അളവിന് ഒരു ലൈൻ വരയ്ക്കണം. ഇപ്പോൾ ഞാൻ നമ്മുടെ പേജ് തീരുന്നിടം വെച്ച് കുറച്ച് ലൈൻ വിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ നിർത്തുന്നിടം വെച്ച് ഒരു ഹൊറിസോണ്ടലി ഒരു ലൈൻ വരയ്ക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ ടീച്ചർ വരുന്ന മെയിൻ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ മെയിൻ പോയിൻറ്റ്സ്. എന്നിട്ട് നമ്മളിതെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് നോട്ട് ചെയ്യണം. ഒരു സമ്മറി പോലെ ഈ താഴെ എഴുതണം. അതാണ് നമ്മുടെ കോർണൽ മെത്തേഡ്. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദി നെക്സ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ ആ നോട്ട് എഴുതുന്ന പേപ്പറിൽ നമ്മുടെ ഡേറ്റും ഡേയും എഴുതുക, പേജ് നമ്പർ എഴുതുക. എന്നിട്ട് നമ്മൾ ആ പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ നെയിമും എഴുതുക. എന്നിട്ട് അത്രയും കഴിഞ്ഞ് നമ്മുടെ പാരഗ്രാഫ് റീഡ് ചെയ്യുമ്പോൾ ആ പാരഗ്രാഫിൻ്റെ സബ് ഹെഡിങ് എഴുതിയിട്ട് നമ്മൾ പോയിന്റ്സ് ഒക്കെ ബുള്ളറ്റിൻ ചെയ്യുക. ബുള്ളറ്റിൻ ചെയ്യുക പറയുമ്പോൾ നമ്മൾ ആരോയും സ്റ്റാറൊക്കെ ഇട്ട് ഓരോ പോയിന്റ്സ് എഴുതില്ലേ, അതാണ്. എന്നിട്ട് നമ്മൾ മാക്സിമം പോയിന്റ്സ് അതിനകത്ത് എഴുതുക. എന്നിട്ട് ഈ നമ്മുടെ മെയിൻ പോയിന്റ്സ് ഒക്കെ നല്ല ഹൈലൈറ്റ് വെച്ച് സ്കെച്ച് പെൻസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ടെക്സ്റ്റ് ഒന്ന് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് ഫ്ലോ ചാർട്ട്സ് ഒക്കെ വരച്ച് നമ്മൾ അതിനകത്ത് കീവേഡ്സ് ഒക്കെ എഴുതുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. Memorize your notes and test yourself. നമ്മൾ ഈ എഴുതിയ നോട്ട്സ് ഒക്കെ നമ്മളൊന്ന് റീഡ് ചെയ്ത് നോക്കിയിട്ട് അത് നമ്മൾ ഒരു റഫായിട്ട് ഒരു പേപ്പറിലേക്ക് എഴുതുക. അപ്പോൾ അത് നമ്മൾ പഠിച്ചൊന്ന് മറക്കാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ആൻഡ് പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ അവർ വീഡിയോസ് ആൻഡ് കീപ് സപ്പോർട്ടിങ്. താങ്ക് യു. ബൈ.